ഞാനിപ്പോൾ ആലപ്പുഴയിലെ ചേർത്തലയിലാണുള്ളത്. ഇന്നലെ രാത്രിയിൽ ഇസ്ലാമിക ജിഹാദി ഭീകരവാദികൾ ഹിന്ദു സംഘടനാ പ്രവർത്തകരെ ഏകപക്ഷീയമായിട്ട് ആക്രമിക്കുകയും ആക്രമിച്ച് ആർഎസ്എസിൻ്റെ പ്രവർത്തകനെ കൊലപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ മറ്റൊരു പ്രവർത്തകൻ്റെ ഗുരുതരമായ അവസ്ഥയിൽ കൈ വെട്ടി മാറ്റി ഗുരുതരമായ അവസ്ഥയിൽ എറണാകുളത്ത് ആശുപത്രിയിൽ കഴിയുകയാണ്. ഈ സ്ഥലത്ത് വന്ന സമയത്ത് മനസ്സിലായ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏതാണ്ട് 70% ഹിന്ദു ഭൂരിപക്ഷ മേഖലയിലാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. 1980s 1985s കശ്മീരിൽ നടന്നിരുന്ന അതേ സ്വഭാവമാണ് ഈ ഒരു പ്രവൃത്തിക്ക്, ഈ ഒരു ആക്രമണത്തിന് നമ്മൾ കാണുന്നത്. കാരണം യാതൊരു പ്രകോപനവും ഇല്ലാത്ത ഒരു സ്ഥലം, ഹിന്ദു ഭൂരിപക്ഷമായ പ്രദേശം, അവിടെ ആസൂത്രിതമായി നടത്തിയ കൊലപാതകം. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ജി കേരളത്തിൽ വരുന്ന സമയത്ത് അതിനോടനുബന്ധിച്ചുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ പോപ്പുലർ ഫ്രണ്ട് നടത്തിയിരുന്നു. കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും യു പി മുഖ്യമന്ത്രി വരുന്നതിനുള്ള പ്രതിഷേധ പ്രകടനം എന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. ആ പ്രതിഷേധ പ്രകടനത്തിൻ്റെ കാരണം എന്താണ് എന്ന് പറയാൻ തയ്യാറായിരുന്നില്ല. അതായത്, കേരളത്തിൽ നിന്ന് പോയ യു പിയിൽ ബോംബ് സ്ഫോടനം നടത്താൻ, കാഫിറുകളെ കൊല്ലാൻ എന്ന ഉദ്ദേശത്തിൽ പോയി യു പിയിൽ ബോംബ് സ്ഫോടനം നടത്താൻ വേണ്ടി പോയ കേരളത്തിൽ നിന്ന് പോയ രണ്ട് ജിഹാദി ഭീകരവാദികളെ, ഇസ്ലാമിക ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകരായ രണ്ട് ജിഹാദി ഭീകരവാദികളെ യു പി പോലീസ് അറസ്റ്റ് ചെയ്തു. യു പി പോലീസ് അറസ്റ്റ് ചെയ്ത് യു പിയിൽ പോലീസ് പത്രസമ്മേളനം നടത്തി ഇവർ കേരളത്തിൽ നിന്ന് വന്നവരാണ്, പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകരാണ്. ഇവരിൽ നിന്നും ബോംബുകൾ, ഡിറ്റനേറ്ററുകൾ, മാപ്പ്, അവർക്ക് പാകിസ്ഥാനിലെ ISI അതുപോലെ ബംഗ്ലാദേശിലെ ജിഹാദി ഭീകരവാദ സംഘടനകളുടെ ബന്ധമുണ്ട് എന്ന് യു പി പോലീസ് അനൗൺസ് ചെയ്തു, പത്രസമ്മേളനം നടത്തി. 1 മണിക്കൂറിനകത്ത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഓൾ ഇന്ത്യ ചെയർമാൻ നാസറുദ്ദീൻ അളമരം കേരളത്തിൽ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, അവർ ഞങ്ങളുടെ പ്രവർത്തകർ തന്നെയാണ്, എന്നാൽ അവരെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. അതായത്, ഈ നാടിനെതിരെ യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചിറങ്ങിയാൽ, കാഫിറുകളെ കൊല്ലാൻ തീരുമാനിച്ചിറങ്ങിയാൽ, ഭീകരവാദ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയാൽ, അങ്ങനെ അറസ്റ്റ് ചെയ്തപ്പെട്ടവർ ഞങ്ങളുടെ പ്രവർത്തകരാണെന്നും അവരെ അറസ്റ്റ് ചെയ്യുന്നതിൽ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു എന്ന് പറഞ്ഞ് കേരളത്തിലൊട്ടാകെ RSSനെതിരെ പ്രകടനം നടത്താൻ ആഹ്വാനം ചെയ്തു. RSSനെതിരെയുള്ള പ്രകടനവും യോഗി ആദിത്യനാഥിനെതിരെയുള്ള പ്രകടനവും നടത്തിക്കൊണ്ടിരുന്നു പോപ്പുലർ ഫ്രണ്ട് കേരളത്തിലൊട്ടാകെ. ആ പ്രകടനത്തിൽ എന്തായിരുന്നു? 1921 അനുസ്മരിപ്പിക്കുന്ന മുദ്രാവാക്യങ്ങൾ, 1921 അനുസ്മരിപ്പിക്കുന്ന ചില വേഷം കെട്ടലുകൾ, അങ്ങനെ കേരളത്തിലൊട്ടാകെ RSSനും ഹിന്ദുക്കൾക്കും ഹിന്ദുത്വത്തിനും എതിരെ, ഹിന്ദുത്വത്തെ ഈ നാട്ടിൽ നിന്ന് നാട് കടത്തും എന്ന് പറഞ്ഞുകൊണ്ട് പ്രകടനം നടത്തി. ഇതാണ് ഇതിനാസ്പദമായ സംഭവം. അങ്ങനെയാണ് ഈ വയലാറിൽ ഈ സ്ഥലത്തും പ്രകടനം നടക്കുന്നത്. അവിടെയും ഹിന്ദുക്കൾക്കെതിരെ പ്രകടനം നടത്തുന്നുവെന്ന് മാത്രമല്ല, ഹിന്ദുക്കളെയും ഹിന്ദു സംഘടനാ പ്രവർത്തകരെയും വീടിൻ്റെ മുൻപിൽ പോയി നിന്ന് സഭ്യമല്ലാത്ത ഭാഷകളിൽ തെറി പറയുകയും അതുപോലെ വെല്ലുവിളിക്കുകയും അള്ളാഹു അക്ബർ വിളിക്കുകയും അങ്ങനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നടക്കും. ഒരു പ്രകോപനമില്ലാത്ത സ്ഥലത്ത്, യാതൊരു പ്രകോപനമില്ല. ഇതേ സ്ഥലത്ത് ക്ഷേത്രത്തിൻ്റെ മതിലിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ SDPIയുടെ പോസ്റ്റർ കൊണ്ട് ഒട്ടിച്ച് ആ പോസ്റ്റർ എടുത്ത് മാറ്റിയപ്പോൾ വീണ്ടും ഭീഷണിപ്പെടുത്തിയ ഒന്നിലധികം പോസ്റ്റർ ഒട്ടിക്കുമെന്ന് പറഞ്ഞ് വീണ്ടും ഒട്ടിക്കുകയും സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്ത സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു പ്രകോപനം ഈ സമയത്തില്ലാതിരുന്നിട്ടും അവർ വീടുകളിൽ വന്ന് ഭീഷണിപ്പെടുത്തും. ആദ്യം ഒരു ദിവസം പ്രകടനം നടത്തി പോയി, രണ്ടാമത് വീണ്ടും ഒരു ദിവസം പുറത്തു നാളെ കൊണ്ടുവന്ന് പ്രകടനം നടത്തുന്നു. അത് കഴിഞ്ഞ് മൂന്നാമത് വീണ്ടും പ്രകടനം നടത്തിയിട്ട് ആളുകളെ വെല്ലുവിളിക്കും. അപ്പോഴാണ് അവിടെ ഇന്നലെ ഇത്തരം കാര്യങ്ങൾക്കെതിരെ, അതായത് ഈ ഭീകരവാദ പ്രവർത്തനത്തിനെതിരെ, പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഭീകരവാദ പ്രവർത്തനത്തിനെതിരെ അവിടുത്തെ ഹിന്ദു സംഘടനാ പ്രവർത്തകർ അവിടെ ഒരു പ്രതിഷേധ പ്രകടനം നടത്തി. എല്ലാവർക്കും ഉള്ള അവകാശമാണ്,
അവര് ഭീകരവാദികൾക്ക് വേണ്ടി പ്രകടനം നടത്തുന്നു, ഈ രാജ്യത്തോട് സ്നേഹമുള്ളവർ ഭീകരവാദികൾക്കെതിരെ പ്രകടനം നടത്തുന്നു. അങ്ങനെയാണ് രണ്ടാമത് പ്രകടനം നടത്തിയപ്പോൾ പ്രകടനം കഴിഞ്ഞിട്ട് തിരിച്ച് പ്രവർത്തകർ പിരിഞ്ഞു പോയപ്പോൾ നേരത്തെ കരുതിക്കൂട്ടി തയ്യാറാക്കി വെച്ചതുപോലെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പുറത്തു നിന്നുള്ള ഇസ്ലാമിക ജിഹാദികളും കൊലയാളി സംഘങ്ങളും, പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു പ്രൊഫഷണൽ കില്ലിംഗ് ഗ്രൂപ്പുണ്ട്, കാലങ്ങളായിട്ടുണ്ട്. കേരളത്തിൽ തന്നെ 22 ഹിന്ദു സംഘടനാ പ്രവർത്തകരെയും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരെയും കൊലപ്പെടുത്തിയിട്ടുള്ള ആളുകളാണ്. പ്രൊഫഷണൽ കില്ലിംഗ് ഗ്രൂപ്പുണ്ട് പോപ്പുലർ ഫ്രണ്ട്, ജിഹാദി കൊലയാളി സംഘങ്ങൾ. അപ്പോൾ അതിലുൾപ്പെട്ട ആളുകളെ വിളിച്ചു വരുത്തി പ്രകടനം കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന സംഘത്തിൻ്റെ പ്രവർത്തകരെയും ഹിന്ദു സംഘടനാ പ്രവർത്തകരെയും ആക്രമിക്കുകയായിരുന്നു അവർ ചെയ്തത്. ഇതിൽ രണ്ട് ആസ്പെക്റ്റ് ഉണ്ട്. ഒന്ന്, ഈ സംഭവം നടക്കുമ്പോൾ പോലീസ് ഉണ്ട് അവിടെ, പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ആക്രമിക്കാൻ വന്നവരെ പോലീസിന് തടയാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, പോലീസ് അവിടെയുള്ള ആളുകളോട് പറയുന്നു അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്, നിങ്ങൾ ഓടി രക്ഷപ്പെട്ടോളൂ എന്ന് അവിടെ നിൽക്കുന്ന ആളുകളോട് പറയും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, കേരളത്തിൽ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ വർഗീയതയ്ക്കെതിരെ മതേതരത്വത്തിനു വേണ്ടി മാത്രം ജീവൻ കളയാൻ ഉമ്മൻചാണ്ടിയും പിണറായി വിജയനും മറ്റ് രാഷ്ട്രീയക്കാരും ജീവിക്കുന്നു എന്ന് പറയുന്ന ഈ നാട്ടിൽ ഇവർ മാറി മാറി ഭരിക്കുന്ന പോലീസിന്, ആ പോലീസ് പറയുന്നു 70% ഭൂരിപക്ഷം ഹിന്ദുക്കളുള്ള സ്ഥലത്ത് അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് ഈ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടോളൂ. ഇതെന്ത് നാടാണ്? ഇതെന്ത് നീതിയാണ്? ഈ നാട്ടിലെ ഹിന്ദു, ലക്ഷക്കണക്കിന് വർഷങ്ങളായിട്ട് ഈ നാട്ടിൽ ജീവിക്കുന്ന ഹിന്ദുവിന് ഈ നാട്ടിൽ അഭിമാനത്തോടുകൂടിയോ അവകാശത്തോടുകൂടിയോ ജീവിക്കാൻ യാതൊരു തരത്തിലുള്ള അർഹതയില്ലെന്നാണോ പോലീസിൻ്റെയും സർക്കാരിൻ്റെയും രാഷ്ട്രീയക്കാരുടെയും നിലപാട്? ഇത് വളരെ സുവ്യക്തമാണ്. കാരണം പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ഒരു ഹിന്ദു സംഘടനാ പ്രവർത്തകൻ മരിച്ചു വീഴുകയും ഇസ്ലാമിക ജിഹാദികൾ കൊലപ്പെടുത്തുകയാണ്. എന്തതിൻ്റെ കാരണം? പിണറായി വിജയനെ പോപ്പുലർ ഫ്രണ്ടുമായിട്ടുണ്ടാക്കിയ ഡീലാണോ, അതോ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും പോപ്പുലർ ഫ്രണ്ടുമായിട്ടുണ്ടാക്കുന്ന ഡീലിൻ്റെ ബലമാണോ, അതോ പോലീസിലുള്ള ആൾക്കാർക്ക് കാക്കിയിട്ടവർക്ക് പോപ്പുലർ ഫ്രണ്ടിനെ ഭയമാണോ? എന്തതിൻ്റെ കാരണമെന്ന് ഈ നാട്ടിലെ ഹിന്ദുക്കൾക്ക് അറിയാൻ അവകാശമുണ്ട്. ഞാൻ രാവിലെ ജനറൽ ഹോസ്പിറ്റൽ, ചേർത്തല ഹോസ്പിറ്റലിൽ പോയി, അവിടെയാണ് ഡെഡ് ബോഡി സൂക്ഷിച്ചിരിക്കുന്ന നന്ദുവിൻ്റെ. അതിനുശേഷം ഞാൻ നന്ദുവിൻ്റെ വീട്ടിൽ പോയി. മരിച്ച നന്ദുവിൻ്റെ വീടെന്ന് പറയാൻ ഒന്നുമില്ല, അവിടെ ഒരു കുടിൽ മാത്രമേ ഉള്ളൂ, ഒരമ്മ മാത്രമേ ഉള്ളൂ, അവന് വേറൊരു അത്താണി ആ വീടിനില്ല. ഒരമ്മ മാത്രമുള്ള നന്ദുവിൻ്റെ വീട്ടിലെ ഒരേ ഒരു അത്താണിയാണ് ജിഹാദി ഭീകരവാദികൾ ഇല്ലാതാക്കിയത്. ഇപ്പോൾ കൈ വെട്ടിക്കളഞ്ഞ് കൈ അറ്റുപോയ നന്ദു എന്ന് പറയുന്ന വേറൊരു പ്രവർത്തകൻ നമ്മുടെ എറണാകുളം ഹോസ്പിറ്റലിലുണ്ട്, ശസ്ത്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ, ആ പ്രവർത്തകൻ്റെ വീട്ടിൽ ഞാൻ പോയി. സാധാരണ പാവപ്പെട്ട കുടുംബം, വളരെ നല്ലൊരു ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു നന്ദു. അവൻ്റെ കൈയാണ് അവർ വെട്ടിക്കളഞ്ഞത്. വളരെ ഗുരുതരാവസ്ഥയിലാണ് ഇപ്പോഴും തുടരുന്നത്. ഒരു സാധാരണ കുടുംബം, അന്നന്നത്തേക്ക് പോയി എന്തെങ്കിലും തരത്തിലുള്ള ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു സാധാരണ ഹിന്ദുവിൻ്റെ കുടുംബം, അതിൻ്റെ അത്താണി അവരില്ലാതാക്കി. എന്താണ് ഇവർ ചെയ്ത തെറ്റ്? ബോംബും ഡിറ്റണേറ്ററും ഒക്കെയായിട്ട് ബംഗ്ലാദേശി ഭീകരവാദ സംഘടനകളുമായിട്ടും പാകിസ്ഥാൻ ISI ബന്ധമുണ്ട് എന്ന് തെളിഞ്ഞ രണ്ട് ഭീകരവാദികളെ യോഗി ആദിത്യനാഥ് അറസ്റ്റ് ചെയ്തതിനാണോ നിങ്ങൾ ഈ കാണിക്കുന്ന അക്രമം? അതിനാണോ നിങ്ങൾ ഈ നാട്ടിലെ ഹിന്ദുക്കളെ കൊലക്കത്തിക്കരയാക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിലെ മതേതരത്വത്തിനും ഈ നാട്ടിലെ മാധ്യമ പ്രവർത്തനത്തിനും ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിനും കൃത്യമായിട്ടുള്ള ജിഹാദി സ്വാധീനമുണ്ടെന്ന് വ്യക്തമാണ്. എന്താ ഇവിടുത്തെ ഒരു മാധ്യമങ്ങളും അന്തിചർച്ച നടത്താത്തത്? രാഹുൽ ഗാന്ധി വള്ളത്തെ കയറിയോ ഇറങ്ങിയോ എന്നുള്ളതിനെ കുറിച്ച് അന്തിചർച്ച നടത്തുന്നവരാണ്, ചുംബന സമരത്തെക്കുറിച്ച് അന്തിചർച്ച നടത്തുന്നവരാണ്,
ഇന്നാട്ടിൽ ഹിന്ദു ചെറുപ്പക്കാരനെ ഇസ്ലാമിക ജിഹാദി ഭീകരവാദ സംഘടനകൾ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയിട്ട് ചർച്ച നടത്താൻ ഇന്നാട്ടിലെ മാധ്യമങ്ങളുടെ നാവ് ഇറങ്ങിപ്പോയി. കാരണം അവനൊരു ഹിന്ദു ആയതുകൊണ്ടാണ്. എല്ലാവരും ഉദ്ദേശിക്കുന്നത്, പോപ്പുലർ ഫ്രണ്ട് ലക്ഷ്യം വെക്കുന്നത് ഭയപ്പെടുത്തി ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ആദ്യം ഹിന്ദുത്വത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവനെ, ഹിന്ദുത്വത്തിന് വേണ്ടി സംസാരിക്കുന്നവനെ, ഹിന്ദുത്വത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളെ ആദ്യം ഇല്ലാതാക്കുക, അതിനുശേഷം ഹിന്ദുത്വ പ്രവർത്തനത്തിനെ സഹായിക്കുന്നവരെയും അതിനോടൊപ്പം നിൽക്കുന്നവരെ ഇല്ലാതാക്കുക, അതിനുശേഷം ഇന്നാട്ടിലെ മതേതരത്വം പറയുന്നവനെ ഇല്ലാതാക്കുക, അതിനുശേഷം കൂടെ നടക്കുന്നവനെ ഇല്ലാതാക്കുക. ഇതാണ് ഇസ്ലാമിക ജിഹാദി ഭീകരവാദ പ്രത്യയശാസ്ത്രം. ഈ പ്രത്യയശാസ്ത്രമാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് കശ്മീരിൻ്റെ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. 1985-90 കശ്മീരിൽ ഇങ്ങനെയായിരുന്നു, ഒന്നുകിൽ മതം മാറുക, ഇല്ലെങ്കിൽ മരിക്കുക, അല്ലെങ്കിൽ നാട് വിട്ടു പോവുക. മതം മാറാനോ മരിക്കാനോ നാട് വിട്ടു പോകാനോ തയ്യാറല്ല എങ്കിൽ നിങ്ങൾക്കിവിടെ ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളതായിരുന്നു കശ്മീരിലെ മുദ്രാവാക്യം. ആ മുദ്രാവാക്യത്തിൻ്റെ പ്രത്യക്ഷത്തിലുള്ള പ്രവർത്തനമാണ്, ആ മുദ്രാവാക്യത്തിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ട് നടത്തുന്ന ഇസ്ലാമിക ഭീകരവാദ ജിഹാദി പ്രവർത്തനമാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഇന്ന് കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, പോപ്പുലർ ഫ്രണ്ടുകാരൻ അല്ലെ ഇസ്ലാമിക ജിഹാദികൾ നിങ്ങളെ കാണുന്നത് കമ്മ്യൂണിസ്റ്റ് ആയിട്ടല്ല, ഇസ്ലാമിക ജിഹാദി നിങ്ങളെ കാണുന്നത് കോൺഗ്രസ്സുകാരനായിട്ടല്ല, ഇസ്ലാമിക ജിഹാദി നിങ്ങളെ കാണുന്നത് BJP-ക്കാരനായിട്ടല്ല, ഇസ്ലാമിക ജിഹാദികൾ നിങ്ങളെ കാണുന്നത് കാഫിറായിട്ടാണ്. കാഫിർ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ വിശ്വസിക്കാത്തവൻ, അതായരായി. അപ്പൊ കാഫിറായിട്ടുള്ള ആൾക്കാർക്ക് ഇവിടെ ജീവിക്കാനുള്ള അർഹതയില്ല എന്നുള്ളതാണ് ഈ പ്രവർത്തനങ്ങൾ തെളിയിക്കുന്നത്. ഏറ്റവും പ്രതിഷേധാത്മകമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, പോലീസിന്റെ സാന്നിധ്യത്തിൽ നടന്ന കൊലപാതകം. പോലീസിന്റെ സാന്നിധ്യത്തിൽ നടന്ന കൊലപാതകമാണ് ഏറ്റവും പ്രതിഷേധാത്മകമായിട്ടുള്ളത്. കാരണം ഹിന്ദുക്കളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിൽ പിണറായി വിജയൻ പരാജയപ്പെട്ടു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഹിന്ദുക്കളുടെ ജീവനും സ്വത്തിനും സംരക്ഷിക്കുന്നതിൽ കേരളത്തിലെ പോലീസ് പരാജയപ്പെട്ടു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ജീവനും സ്വത്തും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുങ്ങാനോ മുറിക്കാനോ തയ്യാറല്ലാത്തവരായതുകൊണ്ട് എത്ര പേർക്ക് നേരെ നിങ്ങൾ വാളെടുത്താലും ഈ നാട്ടിൽ തന്നെ ഞങ്ങൾ ജീവിക്കും, ഈ നാട്ടിൽ തന്നെ ഞങ്ങൾ പ്രവർത്തിക്കും, ഈ നാട്ടിൽ തന്നെ ഞങ്ങളുടെ സനാതനധർമ്മത്തിലൂന്നി വിശ്വസിച്ച് മുന്നോട്ട് പോകും, ഞങ്ങളുടെ പൂർവികർ ആരുടെയും ഭീഷണിയിൽ വഴങ്ങിയിട്ടോ പ്രലോഭനത്തിൽ പെട്ടിട്ടോ ടിപ്പുവിൻ്റെ വാൾമുന കണ്ടിട്ടോ മതം മാറിയിട്ടില്ലാത്തത് കൊണ്ട് അതേ ആ ഒരു ധർമ്മത്തിൻ്റെ അതേ പൂർവികരുടെ വീര്യം ഉൾക്കൊണ്ട് ഈ നാട്ടിൽ ജീവിക്കും, മുന്നോട്ട് പോകും, ഹിന്ദുവിൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ ഈ സർക്കാരിന് കഴിയുന്നില്ല എങ്കിൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാനും അവരുടെ നേതാക്കളെ UAPA ചുമത്തി ജയിലിലടയ്ക്കാനുമുള്ള ധൈര്യമില്ല എങ്കിൽ ഹിന്ദുവിൻ്റെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ട ചുമതല ഹിന്ദു സമാജത്തിന് സ്വയം നിർവഹിക്കേണ്ടി വരും എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഹിന്ദു സമൂഹം സ്വയം നിർവഹിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നാൽ അന്നേരം ഈ നാട്ടിലെ മതേതരത്വം തകർന്നു എന്ന് പറഞ്ഞ് അന്നേരം ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങളുടെ ജീവനും സ്വത്തും അപകടത്തിലാണ് എന്ന് പറഞ്ഞ് ന്യൂനപക്ഷങ്ങൾ ഈ നാട്ടിൽ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങാൻ ഈ നാട്ടിലെ മതേതരർക്ക് അവകാശമില്ല, ഈ നാട്ടിലെ രാഷ്ട്രീയക്കാർക്ക് അവകാശമില്ല. കാരണം നിങ്ങൾ ഇന്ന് ഒരു ഹിന്ദുവിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് പ്രതികരിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഏത് രാഷ്ട്രീയക്കാരനും ആയിക്കോട്ടെ, ഏത് സംഘടനക്കാരനും ആയിക്കോട്ടെ, ഇസ്ലാമിക ജിഹാദി ഭീകരവാദികൾ ഒരാളെ കൊലപ്പെടുത്തിയെങ്കിൽ നിങ്ങൾക്ക് അതിനെ അപലപിക്കാൻ പോലും സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഈ നാട്ടിലെ ഹിന്ദുവിൻ്റെ മരണമണി കാത്തിരിക്കുന്നവരാണ് എന്നാണ് വ്യക്തം. അപ്പം അതുകൊണ്ട് ഈ ഒരു സാഹചര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ, ഈ ഒരു രീതി മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തു വന്നാലും നമ്മൾ ഒരു കാരണവശാലും തയ്യാറാകാൻ പാടില്ല. കാരണം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ജിഹാദി ഭീകരവാദത്തിൻ്റെ ഏറ്റവും പുതിയ രൂപമാണ്. ഒരു കാലഘട്ടത്തിൽ അത് ആദ്യമായിട്ട് വന്ന മുഹമ്മദ് ബിൻ കസബ് മുതൽ കാസിം മുതൽ അജ്മൽ കസബ് വരെയും ബാബറും ഗോറിയും ഒക്കെ കഴിഞ്ഞ് അതിൻ്റെ ഏറ്റവും പുതിയ പ്രത്യക്ഷ രൂപമാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. ഗൾഫ് പണത്തിൻ്റെയും അതുപോലെ സ്വന്തം സമുദായം കൊടുക്കുന്ന മൗന അനുവാദവും പിന്തുണയും ഒക്കെ ഉപയോഗിച്ചിട്ട് ഇന്നാടിൻ്റെ യഥാർത്ഥ അവകാശികളും ഇന്നാടിനെ ജീവൻ തുല്യം സ്നേഹിക്കുകയും ചെയ്യുന്ന ഹിന്ദു സമാജത്തെയും ഹിന്ദു സംഘടനാ പ്രവർത്തകരെയും
കൊലപാതകത്തിലൂടെ ഇല്ലാതാക്കാം എന്നുള്ള വ്യാമോഹത്തിലാണ് ഈ സംഘടന ജീവിക്കുന്നത്. ഞങ്ങൾ ഇതിനെല്ലാം ഒരുപാട് അതിജീവിച്ചവരാണ്. ഞങ്ങൾ കമ്മ്യൂണിസത്തിൻ്റെ വലിയ ഇതിലും വലിയ ആക്രമണങ്ങളെ അതിജീവിച്ചവരാണ്. ഞങ്ങൾ അബ്ദുൽ നാസർ മദനിയുടെയും അതുപോലെ ഒരുപാട് ഇസ്ലാമിക ഭീകരവാദികളുടെയും ഭീഷണിയെയും പ്രവർത്തനത്തെ അതിജീവിച്ചവരാണ്. ഈ സമാജം മുഹമ്മദ് ഗോറിയെയും ഖിൽജിയെയും ടൈമൂറിനെയും ഔറംഗസീബിനെയും മാത്രമല്ല ജിഹാദികളുടെ രീതിയിൽ പ്രവർത്തിക്കുന്ന ഇന്നത്തെ ഒവൈസി വരെയും പോപ്പുലർ ഫ്രണ്ട് വരെയും ഉള്ളതിനെ അതിജീവിക്കുക നേരിടുന്നവരുമാണ്. അതുകൊണ്ട് മുറിവേൽക്കുന്നത് ഒരു പക്ഷെങ്കിൽ യുദ്ധഭൂമിയിലാണ് എങ്കിൽ ആ മുറിവേൽക്കുന്നത് വീര്യം കൂടാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. മുറിവേൽക്കുമ്പോൾ നിസ്സഹായരാകുകയോ പിന്തിരിഞ്ഞോടുകയോ ചെയ്യുന്ന പാരമ്പര്യം ഇന്നാട്ടിലെ 2000 വർഷത്തിലധികമുള്ള ആക്രമണങ്ങളെ അതിജീവിച്ച് നെഞ്ചി വിരിച്ച് ഇന്നും ഹിന്ദുവാണ് എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഞങ്ങൾക്കില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നത് മിസ്റ്റർ പിണറായി വിജയനോടും ഈ പോപ്പുലർ ഫ്രണ്ടിനോട് അവിഹിതത്തിലും പ്രത്യക്ഷമായും പരോക്ഷമായും ഒരേപോലെ ബന്ധം പുലർത്തുന്ന രാഷ്ട്രീയക്കാരോടും പോപ്പുലർ ഫ്രണ്ടിന് മൗന അനുവാദവും സാമ്പത്തിക സഹായവും നൽകുന്നവരോടുമാണ്. ഈ കളി അപകടമാണ്. ഈ അപകടകരമായ കളി നിങ്ങൾ ഹിന്ദുവിൻ്റെ ചോരയിൽ കുതിർത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ, ഗവൺമെൻറ് അതിനെ ഒത്താശ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ, ഹിന്ദുവിന് സ്വന്തം രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ ആലോചിക്കേണ്ടി വരും. ആ മാർഗങ്ങൾ ഒരു പക്ഷെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലാവണമെന്നില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുകയാണ്, ഈ കൊലപാതകം തീർത്തും ആസൂത്രിതമാണ്. ഈ കൊലപാതകം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പണം കൊടുത്തവർ, നിങ്ങൾ അറസ്റ്റിലായ ആൾക്കാരെ നോക്കൂ, പാണാവള്ളിയിലുള്ള ആൾ അറസ്റ്റിലായിട്ടുണ്ട്, അരൂരിലുള്ള ആൾ അറസ്റ്റിലായിട്ടുണ്ട്, ചേർത്തലയിലുള്ള ആൾ അറസ്റ്റിലായിട്ടുണ്ട്, വയലാറിൽ നടന്ന കൊലപാതകത്തിൽ ഇന്ന് രാവിലെ പോലീസ് അറസ്റ്റ് ചെയ്തത് യഥാർത്ഥ പ്രതികളാണോ അല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. യഥാർത്ഥ പ്രതികളാണെങ്കിലും അല്ലെങ്കിലും ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്ന ആളുകൾ ആലപ്പുഴ ജില്ലയിലെ പല ഭാഗത്തു നിന്നുള്ളവരാണ്. അതിൻ്റെ അർത്ഥം പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ജിഹാദി ഭീകരവാദികൾ ആലപ്പുഴ ജില്ലയിലെ പല സ്ഥലത്തും ഉണ്ടാക്കിയിരിക്കുന്ന പ്രൊഫഷണൽ കില്ലിംഗ് ഗ്രൂപ്പിലെ അംഗങ്ങളാണ് അവിടെ കൊലപാതകത്തിനായിട്ട് ഒരുമിച്ച് ചേർന്നതെന്നും നേരത്തെ അവരെ അവിടെ എത്തിച്ചതാണെന്നും എല്ലാ പ്രകടനത്തിനും പോകുമ്പോൾ പ്രകടനത്തിന് കൊണ്ടുപോകുന്ന കൊടി കെട്ടുന്ന കമ്പികളിലെ ഉള്ളിൽ വടിവാൾ വെച്ചു പോകുന്ന രീതിയാണ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ എന്ന് പോലീസിനറിയാം. അതറിയാഞ്ഞിട്ടല്ല, പോപ്പുലർ ഫ്രണ്ട് കൊണ്ടുപോകുന്ന പ്രകടനത്തിന് കൊണ്ടുപോകുന്ന ആംബുലൻസുകളിലും വണ്ടികളിലും ആയുധമുണ്ട് എന്ന് പോലീസിനറിയാം. ഇതെല്ലാം അറിഞ്ഞിട്ടും അത് പിടിച്ചെടുക്കാൻ തയ്യാറാവാതെ പോലീസ് ഒന്നുകിൽ ഭയപ്പെട്ടിട്ട് ഇല്ലെങ്കിൽ ഇന്നാട്ടിലെ രാഷ്ട്രീയക്കാരെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഉത്തരവ് കൊണ്ട് പോലീസ് പോപ്പുലർ ഫ്രണ്ടിന് അനുകൂലമായിട്ടൊരു നിലപാടെടുക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പാവപ്പെട്ട രണ്ട് കുടുംബങ്ങളിലെ രണ്ട് സാധാരണ ഹിന്ദു ചെറുപ്പക്കാരുടെ ജീവൻ എടുക്കാൻ ശ്രമിച്ചിട്ട് ഒരാളുടെ ജീവൻ എടുത്തു, മറ്റൊരാളുടെ ജീവൻ എടുത്ത് ജീവച്ഛവമാക്കി കിടത്തിയിട്ട് ഇന്നാട്ടിൽ ജിഹാദ് വളർത്താമെന്നും ഇന്നാട്ടിലെ ഹിന്ദുവിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാമെന്നും ഇന്നാട്ടിലെ രാഷ്ട്രീയ സംവിധാനങ്ങൾക്ക് അനുകൂലമാകുന്ന വിധത്തിൽ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാമെന്നും ഏതെങ്കിലും ജിഹാദി ഭീകരവാദികൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ചരിത്രം നിങ്ങൾക്കെതിരാണ്, വർത്തമാനം നിങ്ങൾക്കെതിരാകും, ഭാവിയും നിങ്ങൾക്കെതിരായിരിക്കും. കാരണം ഇന്നാടിൻ്റെ യഥാർത്ഥത്തിലുള്ള ഉടമസ്ഥാവകാശികൾ ഇന്നാട്ടിലെ എല്ലാത്തിനെയും, കല്ലിനെയും മണ്ണിനെയും നദിയെയും എല്ലാത്തിനെയും ഇന്നാടിനെ അതേപോലെ സ്നേഹിക്കുന്ന ഇന്നാട്ടിലെ യഥാർത്ഥ ദേശീയ സമാജമായിട്ടുള്ള ഹിന്ദു സമാജത്തും 2000 വർഷങ്ങൾ നീണ്ട ആക്രമണത്തെ നെഞ്ചു വിരിച്ച് നിന്ന് നേരിട്ടവരാണ്. അതുകൊണ്ട് കൊലപാതകം നടത്തി ഭയപ്പെടുത്താമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. പക്ഷേ ഈ കൊലപാതകത്തിന് പിന്നിലെ പ്രവർത്തിച്ചവരെയും അതിന് പൈസ മുടക്കിയവരെയും സാമ്പത്തിക സഹായം ചെയ്തവരെയും നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരികയും തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കാനും ഈ നാട്ടിലെ സർക്കാർ തയ്യാറായില്ല എങ്കിൽ, ഒരുപക്ഷെങ്കിൽ നിങ്ങൾ ശബരിമലയിൽ കണ്ടതുപോലെയല്ല, ശബരിമലയിൽ ധാർഷ്ട്യം കാണിച്ചവ അനുഭവിച്ചതുപോലെയല്ല ഈ കേരളത്തിൽ ഒരസാധാരണ ഹൈന്ദവ മുന്നേറ്റത്തിന് നിങ്ങൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും. ആ മുന്നേറ്റത്തിന് കാരണക്കാരൻ നിങ്ങൾ തന്നെയായിരിക്കും. നിങ്ങൾ വിതയ്ക്കുന്നത് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ തന്നെ ജീവിതത്തിനും ജീവനും നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിക്കരുതെന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, ഈ കൊലപാതകം ആസൂത്രിതമാണ്, 100% ആസൂത്രിതമാണ്. മുഴുവൻ ഹിന്ദു സംഘടനാ പ്രവർത്തകരും ജാഗരൂകരാവണം. ഇങ്ങനെയുള്ള കൊലപാതകങ്ങളെ അപലപിക്കുക മാത്രമല്ല, നമ്മൾ ഓരോ സമയത്തും കൃത്യമായ രീതിയിൽ പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നമുക്കുണ്ടാവണം. ജനാധിപത്യ രാഷ്ട്രത്തിൽ പ്രതിരോധത്തിന് ഒരുപാട് മാർഗങ്ങൾ നമുക്കുണ്ട്. ആ മാർഗങ്ങളിൽ തന്നെ നമ്മൾ പ്രതിരോധം ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകണം. ഒരു പ്രവർത്തകൻ്റെയും ജീവൻ ജിഹാദികളുടെ മുമ്പിൽ വെച്ചു കൊടുക്കാൻ, ജിഹാദികളുടെ വാൾമുനയിൽ എത്തിപ്പെടാൻ നമ്മൾ അനുവദിച്ചുകൂടാ. അതിനുവേണ്ടിയിട്ടുള്ള ജാഗ്രത ഉണ്ടാവണമെന്ന് മാത്രം പറയുന്നു. മരിച്ചു വീണ നന്ദുവിന് ഞാൻ ആദരാജ്ഞലികൾ അർപ്പിക്കുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ആ വീട് കണ്ടതിന് ശേഷം എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയായിരുന്നു. കാരണം സ്വന്തമായ ഒരു വീട് പോലും ഇല്ലാത്ത അമ്മ മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരു തെറ്റും ചെയ്യാതെ, ഒരു ഇന്ന് വരെ തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ലാത്തൊരു ചെറുപ്പക്കാരൻ ഹിന്ദു സംഘടനാ പ്രവർത്തനം നടത്തി എന്നുള്ളതിൻ്റെ പേരിൽ മാത്രം ജീവൻ നഷ്ടപ്പെടാൻ വേണ്ടി മാത്രം രണ്ടാം കിട പൗരന്മാരാണ്. എനിക്ക് പറയാനുള്ള നിർത്തുന്നു. നമസ്കാരം.